സൂര്യൻ അസ്തമിച്ചു. ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി നമ്മള് വല കടലിലേക്ക് ഇട്ടിട്ട് കയറ് വെച്ച് കെട്ടി നമ്മുടെ ബോട്ടയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഈ കെട്ടിയിട്ടിരിക്കുന്നത് ആക്ച്വലി വലയാണ്. ഇനി നമ്മളിവിടെ എത്ര നേരം വെയിറ്റ് ചെയ്യും? അതായത് 8 മണി എന്ന് പറയുമ്പോൾ ഇനി 1.5 മണിക്കൂറും കൂടെ ഉണ്ട്. 1.5 മണിക്കൂറും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഈ വല വലിച്ചു കയറ്റും. ഓക്കെ. അതായത് ഈ വെട്ടം പോയി കഴിഞ്ഞിട്ട്, നല്ല രീതിയിൽ പോയി കഴിഞ്ഞിട്ട്, ഇപ്പൊ സൂര്യൻ അസ്തമിച്ചു, എന്നാലും ചെറിയ വെട്ടമുണ്ട്. വെട്ടമെല്ലാം പോയി കഴിഞ്ഞ് കുറച്ചു നേരം കൂടെ കഴിയുമ്പോൾ നമ്മള് 2 മണിക്കൂർ, ഇനി 2 മണിക്കൂർ. അപ്പൊ ഇപ്പൊ 6:30 ആയി. 9 മണിക്കപ്പം ഇനി 2.5 മണിക്കൂറുണ്ട്. അത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്യും. ആ സൈഡിലൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നാട്ടെ കൊല്ലം സൈഡും നമ്മളിങ്ങനെ ഇരുണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സൈഡിലൊക്കെ നല്ല മഴയായിരിക്കുമല്ലേ? തിരുവനന്തപുരത്ത് കാണുന്നില്ല, ഇപ്പൊ ഈ സൈഡിൽ നിന്നാണ്. അതെന്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന? ഫ്ലൈറ്റ് അവിടെ ഒരു വെട്ടം കാണാം, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന്റെ ലൈറ്റാണ്. നമ്മുടെ മേളിലൊരു പരുന്ത്